ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം ഒരു സ്പോട്ടിലാണുള്ളത്. ഈ സ്പോട്ടിലുള്ള എന്താ പറയുക, ഫിഷിങ് ചെയ്ത വീഡിയോ ഒക്കെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. നമ്മളിവിടെ 2-3 പ്രാവശ്യം നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഫിഷിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ആ ടൈമിൽ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ടാകും. മുട്ടയിൽ അരവരെയൊക്കെ വെള്ളം ഇവിടെ ഉണ്ടാകലുണ്ട്. ഇപ്പം എന്തായാലും ഒരു മാസത്തിനടുത്ത് നമ്മൾ ഇവിടേക്ക് ഇപ്പോൾ ഫിഷിങ്ങിന് വേണ്ടി അധികം വരത്തില്ല. പിന്നെന്താ അവസ്ഥ എന്ന് നോക്കാം. ഒരു നാടൻ ഫിഷിങ്ങാണ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഞങ്ങളിപ്പം 3 ആളാണുള്ളത്. അച്ചു, അതുപോലെ തന്നെ അക്ഷയ്, പിന്നെ ഞാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നടക്കുകയാണ്. നാടൻ ഫിഷിങ് തന്നെ ഉപയോഗിക്കുന്നതിനെ കൊണ്ട് തന്നെ എന്താ പറയുക, നാടൻ ഇര തന്നെ മണ്ണിര തന്നെയാണ് ഞങ്ങൾ ഫിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്, ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ നാടൻ ചൂണ്ട ഉപയോഗിക്കുന്നതിനെ കൊണ്ട് തന്നെ നാടൻ ഇര എല്ലാം കൂടി നാടൻ ഇര മണ്ണിര തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചൊന്നും കൂടി മാറാം. അപ്പോൾ അവിടെ അച്ചിട്ടോട്ടെ അതിൻ്റെ അപ്പുറം തന്നെ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നീങ്ങാം. ഇതാണ് സ്ഥലം. നോക്കാം എന്താ കിട്ടുക നോക്കാം. അത് നമുക്ക് പായലൊക്കെ ഒന്ന് നീക്കി കൊടുക്കാം. ഓട്ടെ മിസ്സായി പോണ്ടേ. ഇതപ്പോൾ അച്ഛനൊരു കടുവനെ കിട്ടി. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ലാസ്റ്റ് ഒന്ന് കാണാം. ചെറിയൊരു കുത്തുന്നുണ്ട്, അതൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ ഇര കൊണ്ടുപോയി. പിലോപ്പി ചെറിയൊരു കൈതൊക്കെ വരാൻ കിട്ടി. ഒരു ചൂണ്ടൽ മണ്ണിൻ്റെ കുളത്തിൽ നമുക്ക് ഇട്ട് വെക്കാം. കുറച്ചൊന്നപ്പുറം ഒന്ന് പോയി വരാം. നല്ല സ്പോട്ട് ഉണ്ടോ എന്നൊക്കെ നോക്കട്ടെ. നമ്മളിന്ന് സ്പോട്ട് മാറ്റിയിട്ടുണ്ട്. അവിടെ നിന്നിട്ട് നോക്കാം. അവിടെ കൊത്തുള്ളതൊക്കെ ചെറിയ മീനാണ്. ഇവിടേക്ക് നിന്നിട്ട് നോക്കാം. ഒരു കയ്യിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുക്കാനായില്ല. ഒരു പിലോപ്പിനോട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അധികം പിലോപ്പിയാണ് കിട്ടിയ. ചെറിയൊരു അത്യാവശ്യം ഒരു മീഡിയം വലിപ്പമുള്ളൊരു കഴിച്ചിനെ കിട്ടി. അപ്പോൾ ലാസ്റ്റ്
കാണിക്കുന്നുണ്ട്. ഓ അച്ചോ, നല്ല സൈസുള്ളൊരു ലോപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട് അല്ലേ? നേരത്തെ തന്നോട്ട് മിസ്സായി പോകണം, എടുക്കട്ടെ. ആരാ ആരാ അത്? അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. അപ്പം നല്ല ഇരുടായിട്ടുണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞേ കിട്ടിയിട്ടുള്ളൂ. ബിലോപ്പി പോലെ തന്നെ ഒരു ചെറിയൊരു കാഴ്ചയിലും ഒരു കടും. എന്തായാലും ബാക്കി വീട്ടിലെത്തിയിട്ട് കാണാം. ഇതപ്പോൾ നമ്മൾ വീട്ടിലെത്തി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി അനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.